ഹായ് ഗായ്സ്, വെൽക്കം ടു അവർ ചാനൽ. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു ഗ്രോസറി ഷോപ്പിങ്ങിന് വേണ്ടി വന്നേക്കാണ്. അപ്പോൾ ഞാൻ ഓർത്ത് എന്ന ഒരു വ്ളോഗും കൂടെ ചെയ്യാമെന്ന്. അപ്പോൾ ഇതിന് മുന്നേ ഞങ്ങൾ കുറേ വ്ളോഗൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഗ്രോസറി പോയതിൻ്റെയൊക്കെ. പക്ഷെ പിന്നെ കണ്ടപ്പം ഒന്നും ഇഷ്ടപ്പെട്ടില്ല. സോ ഇതെങ്ങനെയാവുമെന്ന് നമുക്കറിയില്ല, എന്നാലും ലെറ്റ്സ് സീ. അപ്പോൾ ഞങ്ങൾ പോകുന്നത് ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ തന്നെ തൊട്ടടുത്തുള്ള ഒരു ഷോപ്പിലേക്കാണ്. നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ, പക്ഷേ കുറേ കവറൊക്കെ ഉണ്ടാവുമല്ലോ തിരിച്ചു വരുമ്പോൾ. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ കാറിൽ പോകുന്നത്. സാധാരണ ഇവിടെ നിന്നാണ് ഞങ്ങൾ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, പാല്, മുട്ട അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കുന്നത്. അല്ലാതെ ഇന്ത്യൻ സാധനങ്ങളൊക്കെ ഇവിടെ ഇന്ത്യൻ ഷോപ്പിൽ പോയിട്ടാണ് മേടിക്കുന്നത്. അധിക സാധനങ്ങളൊന്നും മേടിക്കുന്നില്ല. കഴിഞ്ഞ ആഴ്ച വന്നിട്ട് തന്നെ ഞങ്ങൾ കുറേയൊക്കെ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. തീർന്നത് മാത്രമേ മേടിക്കുന്നുള്ളൂ. പിന്നെ ഈ വീഡിയോയിൽ തന്നെ ഞാൻ ഇതിനു മുന്നേ ഈ ഷോപ്പിൽ വന്ന് എടുത്തിട്ടുള്ള വീഡിയോസൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, കുറച്ചും കൂടെ ലെങ്തി ആവാനായിട്ട്. അപ്പോൾ ഞങ്ങൾ വീടെത്തി. ഞാൻ മേടിച്ച സാധനങ്ങളൊക്കെ ഡൈനിങ് ടേബിളിൻ്റെ മുകളിലെടുത്ത് വെച്ചിട്ടുണ്ട്. നാളെ ഇനി ഞാൻ ഇതൊക്കെ ഓർഗനൈസ് ചെയ്യും. അപ്പം ഞാൻ നാളെ പ്ലാൻ ചെയ്യുന്നത് ഫ്രിഡ്ജ് ഓർഗനൈസ് ചെയ്യുന്നതും ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നതും ഒക്കെയുള്ള വീഡിയോ കാണിക്കാമെന്നാണ്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്ത് തുടങ്ങുകയാണ്. ആദ്യം തന്നെ ഇതിനകത്തുള്ള സാധനങ്ങളെല്ലാം എടുത്ത് പുറത്ത് വെക്കാം. എന്നിട്ട് ഇതിനകത്തുള്ള ഷെൽഫ്സും ട്രേസും ഒക്കെ ഒന്ന് വാഷ് ചെയ്തെടുക്കാം. എല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഒന്ന് ക്ലീൻ ചെയ്ത് തുടങ്ങാം. ഞാൻ ജസ്റ്റ് ഒരു മൈക്രോ ഫൈബർ ക്ലോത്ത് നനച്ചിട്ടാണ് ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് തുടയ്ക്കുകയാണ്. അതിനുശേഷം ഒരു വൈപ്സ് വെച്ചിട്ടും ഫ്രിഡ്ജ് ഫുള്ളായിട്ടൊന്ന് തുടച്ചെടുത്തു. അപ്പോൾ എല്ലാം വാഷ് ചെയ്ത് ഡ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഓർഗനൈസ് ചെയ്യാൻ തുടങ്ങുകയാണ്. ലാസ്റ്റ് ട്രേയിൽ വെജിറ്റബിൾസാണ് വെച്ചേക്കുന്നത്. പിന്നെ ഈ ഓർഗനൈസർ ബിൻസൊക്കെ ഞാൻ ഇവിടെ അടുത്തുള്ള ഒരു ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഇങ്ങനെ ഓർഗനൈസ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഒരു വൃത്തിയാണ് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ കാണാനായിട്ട്. ഇങ്ങനെ ബിൻസിലാക്കി വെക്കുമ്പോഴുള്ള ഒരു ഗുണം എനിക്ക് തോന്നുന്നത് എപ്പോഴും ക്ലീൻ ആയിട്ടിരിക്കും. പിന്നെ നമുക്ക് സാധനങ്ങളൊക്കെ എടുക്കാനായിട്ട് ഭയങ്കര എളുപ്പമായിരിക്കും. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ വൈറ്റ് കളർ ബിൻസാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാൻ ഒട്ടുന്ന ട്രാൻസ്പെറൻറ്റ് ബിൻസ്. അങ്ങനെ ഞാൻ കുറേ പേര് അങ്ങനെ ഓർഗനൈസ് ചെയ്ത് കണ്ടു. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ മല്ലി ഇലയും പുതിന ഇലയൊക്കെ സ്റ്റോർ ചെയ്യുന്നത് ഒരു പ്ലാസ്റ്റിക് ബോക്സിൽ ടിഷ്യൂ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ മല്ലി ഇല വയ്ക്കും. പിന്നെ അതിൻ്റെ മുകളിൽ ടിഷ്യൂ വെച്ചിട്ട് അടച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. ഞാനത് ലക്ഷ്മി നായർ ബ്ലോഗ്സിൽ കണ്ടതാട്ടോ. അതിനുശേഷം ഞാൻ അങ്ങനെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. കുറേ കാലമെങ്കിലും അത് ഇങ്ങനെ കെടാതെ ഇരിക്കും. അപ്പോൾ ഫ്രിഡ്ജ് ഓർഗനൈസ് ചെയ്ത് കഴിഞ്ഞു. കുറച്ച് ടൈം എടുക്കും കേട്ടോ. ഇതെല്ലാം ക്ലീൻ ചെയ്ത് വാഷ് ചെയ്ത് ഒക്കെ എടുക്കുമ്പോൾ കുറച്ച് ടൈം എടുക്കും. പക്ഷേ അത് വർത്താണ്. നമ്മൾ പിന്നെ ഫ്രിഡ്ജ് കാണുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള ഓർഗനൈസിങ് വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാം.